സമ്മാനിച്ച് മഹിമയാർന്ന വിജയങ്ങൾ കൊണ്ട് ചരിത്രം കുറിച്ച ധീരനായകൻ തന്റെ പ്രിയ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഛത്രപതിയുടെ നായകനായി കടന്നു വരികയാണവൻ. ചെറുവയസ്സിന്റെ ബാല്യത്തിൽ പാലക്കാടൻ മണ്ണും കടന്ന് പൂരനഗരിയുടെ വിരിമാറിൽ കാലുകുത്തിയ രാജഗോപാലൻ പൂരങ്ങളായ പൂരങ്ങൾക്കെല്ലാം ആരവത്തിന്റെ പ്രതിപുരുഷനായി അവതാരം കൊണ്ട ഗജപ്രമാണി. ദേവാസുരന്മാരുടെ പിറവിയുണ്ടെങ്കിൽ അതാണ് കേരളത്തിൽ തനിക്ക് മാത്രമെന്ന് തെളിയിച്ച രാജഗോപാലൻ. അതെ, രാജരാജാക്കന്മാരുടെ ഇടയിലെ വീരപ്രമാണി ആരെന്ന ചോദ്യത്തെ വരവ് കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരേ ഒരു രാജഗോപാലൻ. ആർത്തിരമ്പുന്ന പുരുഷാരത്തെയും ആവേശം തുടിക്കുന്ന ജനസാഗരത്തെയും കോരിത്തെരിപ്പിച്ചുകൊണ്ടിതാ വന്നു ചേരുകയാണ് രാജഗോപാലൻ. കാണാനും കണ്ണു നിറയെ അടകു നിറയ്ക്കുവാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലൻ, ഛത്രപതിയുടെ രാജഗോപാലൻ. ഛത്രപതിയാണ് മക്കളെ, ഈ നാടിന്റെ വീരപുത്രന്മാരാണ് മക്കളെ. യുവത്വം തുളുമ്പുന്ന ഛത്രപതി. അതെ, ആനയടി തമ്പുരാന്റെ മണ്ണിൽ ആവേശമൊരുക്കിക്കൊണ്ട് ഛത്രപതിയുടെ വരവാണ് മക്കളെ. കാണാനും കണ്ണു നിറയെ അഴകു നിറയ്ക്കാനും പോകുന്ന രാജകീയ സൗന്ദര്യത്തിന്റെ രാജഗോപാലനെ അണിയിച്ചൊരുക്കി ഈ നാടിന്റെ വീരപുത്രന്മാരുടെ വരവ്. നേരിട്ട രീതികളും പോരാട്ട വീഥികളും വാഴ്ത്തിപ്പാടിയ ചരിത്രമുള്ള ഒരു രാജഗോപാലന്റെ വരവ്. ഓർമ്മകൾക്കും ആവേശങ്ങൾക്കും ഒരു വാക്കുകൊണ്ട് ഉത്തരം കൊടുത്ത അവതാര പിറവിയായ രാജഗോപാലന്റെ വരവ്. രാജകീയ പെരുമകൾക്ക് നേരവകാശം കുറിച്ച് പൂരനഗരിയുടെ അഭിമാനമായി മാറിയ രാജഗോപാലനാണിത്. വരികയാണ് കൂട്ടരെ, ആവേശ പെരുമ്പടയുടെ നായകത്വം ആനയിടിയിൽ ആവാഹിച്ചുകൊണ്ട് വരികയാണവൻ. ഗജപത്മം ഒല്ലൂക്കര തിരുവാണിക്കാവ് രാജഗോപാലൻ. സസ്യസൗന്ദര്യത്തിന്റെ മഹിമയും പെരുമയും മലയാളക്കരയ്ക്ക് സമ്മാനിച്ച് മഹിമയാർന്ന വിജയങ്ങൾ കൊണ്ട് ചരിത്രം കുറിച്ച ധീരനായകൻ തന്റെ പ്രിയ സാരഥി മാടപ്പള്ളി മണിക്കുട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഛത്രപതിയുടെ നായകനായി കടന്നു വരികയാണവൻ. ചെറുവയസ്സിന്റെ ബാല്യത്തിൽ പാലക്കാടൻ മണ്ണും കടന്ന് പൂരനഗരിയുടെ വിരിമാറിൽ കാലുകുത്തിയ രാജഗോപാലൻ പൂരങ്ങളായ പൂരങ്ങൾക്കെല്ലാം ആരവത്തിന്റെ പ്രതിപുരുഷനായി അവതാരം കൊണ്ട ഗജപ്രമാണി. ദേവാസുരന്മാരുടെ പിറവിയുണ്ടെങ്കിൽ അതാണ് കേരളത്തിൽ തനിക്ക് മാത്രമെന്ന് തെളിയിച്ച രാജഗോപാലൻ. അതെ, രാജരാജാക്കന്മാരുടെ ഇടയിലെ വീരപ്രമാണി ആരെന്ന ചോദ്യത്തെ വരവ് കൊണ്ട് നിഷ്പ്രഭമാക്കിയ ഒരേ ഒരു രാജഗോപാലൻ. ആർത്തിരമ്പുന്ന പുരുഷാരത്തെയും